നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ചാനലിൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം ഈ മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്, നെഗറ്റീവുകൾ. അതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയ ഞാനാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനിതിന് പിന്നിലുണ്ട്. അങ്ങനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുള്ള ബാധകളെക്കുറിച്ചുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാനിതിനകത്ത് അവതരിപ്പിക്കാനുണ്ട്. അതുപോലുള്ള ഒരു അതൊരു വിശ്വാസമാണോ പലരുടെയും ചോദ്യമാണ്. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള അന്തരം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് അത്യാവശ്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ. വിളിച്ചൊന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ കാര്യങ്ങൾക്ക് അതിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിഷയം വിശ്വാസവും അന്ധവിശ്വാസവും. എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം? വിശ്വാസമെന്ന് പറയുന്നത് ദൈവം നമ്മളെ രക്ഷിക്കും എന്നുള്ളത്, അത് ദൈവമുണ്ട് നമുക്ക് മീതെ, നമ്മുടെ പ്രവൃത്തികൾ കാണാനും ആ പ്രവൃത്തി നല്ലതാണെങ്കിൽ നമ്മളെ സഹായിക്കുവാനും ഒരു ശക്തി. അത് മഹാദേവനാകട്ടെ, അള്ളാഹു ആകട്ടെ, ക്രിസ്തുദേവനാകട്ടെ, എല്ലാം തുല്യമാണ്. അപ്പോൾ ഇതെങ്ങനെ തുല്യമാകും? അതൊരു ചോദ്യമാണ്. അതിൻ്റെ ഉദാഹരണം പറയാനായിട്ട്, ഒരു കിലോ അരി മാവിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ഇതിൽ നിന്നും ഒരാൾ കുറച്ച് മാവെടുത്തിട്ട് അയാളതിന് പുട്ടുണ്ടാക്കി, മറ്റൊരാൾ കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് അതിന് ഒരു അപ്പം ഉണ്ടാക്കി, ബാക്കിയിരുന്ന മാവ് മറ്റൊരാളെടുത്തിട്ട് അതിനെ പത്തിരിയാക്കി. അപ്പോൾ ഈ പുട്ടുണ്ടാക്കിയ ആൾക്ക് ഇഷ്ടം പുട്ടാണ്. ഈ പുട്ടിൻ്റെ രൂപമോ മണമോ ഗുണമോ ഒന്നും ഈ അപ്പം ഉണ്ടാക്കിയതിന് കിട്ടില്ല. അതിൻ്റെ രൂപം വേറൊന്നാണ്, അതിൻ്റെ ഗുണവും മണവും ഒക്കെ മറ്റൊന്നാണ്. ഈ രണ്ടിൻ്റെയും, അതായത് പുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും ഗുണമോ മണമോ രുചിയോ ഒന്നും ആയിരിക്കില്ല പത്തിരിക്കുള്ളത്. അപ്പോൾ ഇത് മൂന്ന് രൂപവും മൂന്ന് ഗുണവും മൂന്ന് മണവുമായി. പക്ഷേ ഇതുണ്ടായതോ? അരിമാവിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കുന്നവൻ്റെ ഇഷ്ടം അനുസരിച്ച് അവനതിൽ ചേരുവകൾ ചേർത്ത് അവൻ്റെ ഇഷ്ടത്തിനാക്കി എടുത്തു. എടുത്തപ്പോൾ ഇത് മൂന്നായി മാറി. പക്ഷേ ഇതുണ്ടായത് ഒന്നിൽ നിന്നും തന്നെയാണ്. അതാണ് ഏകദൈവം എന്ന് പറയുന്നത്. ഓരോ മനുഷ്യൻ്റെയും ഇഷ്ടമനുസരിച്ച് അവനതിനെ ആരാധിക്കാം. ആരാധനാ സ്വാതന്ത്ര്യം നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഈ വിശ്വാസം, അതായത് നമ്മുടെ ദൈവം എന്ന് പറയുന്ന വിശ്വാസം, അത് എന്തും നമുക്ക് തരും, അല്ലെങ്കിൽ ആ ദൈവത്തിനെ എങ്ങനെയും നമുക്ക് സ്വാധീനിക്കാം, എന്ത് കോപ്രായം കാണിച്ചിട്ടാലും ദൈവം നമ്മളിലേക്ക് വരും എന്നുള്ളതാണ് അന്ധമായ വിശ്വാസം. ആ വിശ്വാസം ഒരിക്കലും നമുക്ക് നല്ലതല്ല. ദൈവത്തിനെ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ആരാധിച്ചാൽ ദൈവം നമുക്ക് എന്താണ് തരുന്നത്? ഞാൻ മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കുബേരക്ഷേത്രത്തിലെ തന്ത്രിയാണ്. അപ്പോൾ ഈ കുബേരനെ പൂജിക്കുന്നത് ധനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുബേരസ്വാമി പൂജിച്ച ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചതാണ്, ഞാൻ നാളെ കുബേരസ്വാമി പൂജിക്കും, മറ്റന്നാൾ എനിക്ക് അതിൻ്റെ പൈസ കിട്ടിയില്ലെങ്കിൽ, അതായത് കുബേരസ്വാമി പൈസ തരുമല്ലോ, അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പേരിന് ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ തന്നെ എനിക്ക് ആളിൻ്റെ മനസ്സിലായി ഇത് എങ്ങനെ ശരീരമായി മേലനങ്ങാതെ എങ്ങനെ പൈസ ഉണ്ടാക്കാം. ഒരിക്കലും ഞാൻ ആ ഒരു എപ്പിസോഡിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു കുബേരസ്വാമി എന്ന് പറഞ്ഞ സ്വാമിയെ നമ്മൾ ധ്യാനിച്ചാൽ നമുക്ക് ധനമുണ്ടാകാനുള്ള വഴികൾ, അത് ആർക്കാണ്? അധ്വാനിക്കാൻ താല്പര്യമുള്ളവന് സാധ്യതകൾ, ജോലി സാധ്യതകൾ ഉണ്ടാവുകയും അവനതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരികയും ജോലി ചെയ്യാനുള്ള മനസ്സും ആരോഗ്യവും ഉണ്ടാകുകയും ജോലി ചെയ്താൽ പൈസ കിട്ടുകയും ചെയ്യും. അതുവഴിക്ക് നമുക്ക് ധനസമ്പാദനം നടത്താം എന്നുള്ളതാണ്. ഈ ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി സ്വയംവര അർച്ചന ചെയ്താൽ വിവാഹം നടക്കും എന്നൊരു വിശ്വാസവും അതിനു വേണ്ടിയിട്ട് സ്വയംവര അർച്ചനകളും നടത്തുന്നവരുണ്ട്. അതിനർത്ഥം നമ്മൾ അവിടെ പോയി ഏഴ്
തിങ്കളാഴ്ച ദിവസം അർച്ചന നടത്തിയാൽ എട്ടാമത്തെ ദിവസം ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ സംഘടിപ്പിച്ച് ശിവനും പാർവതിയും കൊണ്ട് നമുക്ക് കല്യാണം കഴിച്ച് തരുമെന്നാണോ? അല്ല, ഒരു സാധ്യത നമുക്ക് വരുന്നു. അതുപോലെ ക്ഷേത്രങ്ങളിൽ പോയി ഭാഗ്യസൂക്ത അർച്ചന നടത്തിയാൽ പേര് പോലെ തന്നെ നമുക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരും. അല്ലാതെ ചെന്നുടനെ ഒരു അഞ്ച് ദിവസം ചെയ്തു ആറിനൊന്ന് ചെല്ലുമ്പോൾ കുറേ ഭാഗ്യമെടുത്ത് നമ്മൾ തരും എന്നാണോ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നതാണ് അന്ധവിശ്വാസം. ഇപ്പം വിദ്യാഗോപാല അർച്ചന, ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി നമുക്ക് വിദ്യ ലഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു ഊർജം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അതിനോട് മനസ്സുണ്ടാകുന്നതിന് വേണ്ടി, പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിദ്യാഗോപാല അർച്ചന ചെയ്താൽ അഞ്ച് ദിവസം ചെയ്തു ആറിനൊന്ന് ചെല്ലുമ്പോഴത്തേക്ക് ബഹ ഇതെല്ലാം കൂടെ നമ്മുടെ തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് തരുമെന്നാണോ? അല്ല, അങ്ങനെ ചിന്തിക്കുന്നതാണ് അന്ധവിശ്വാസം. പിന്നെ അതുപോലെ മറ്റു പലതും, ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടന്ന ഈ നരബലി, ഇതെല്ലാം അന്ധവിശ്വാസമാണ്. കോഴികളെ, അതായത് മൃഗബലി, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പാടില്ല. ഇപ്പം ആടിനെ വെട്ടാൻ പാടില്ല, കോഴിയെ വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചിക്കൻ കടക്കാർ, അതായത് ഈ ബ്രോയിലർ ചിക്കൻ വിൽക്കുന്ന ആൾക്കാരോ ഈ മട്ടൺ വിൽക്കുന്ന ആൾക്കാരൊക്കെ അവർ വേറെ മറ്റു പല തൊഴിലിനും പോകേണ്ടി വരും. അത് ചെയ്യുന്നതിന് തെറ്റില്ല, അതൊക്കെ അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. പക്ഷേ ഒരു ക്ഷേത്രത്തിൽ, സാത്വികമായി നടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഒരു രക്തത്തുള്ളി പോലും വീഴാൻ പാടില്ല. കാര്യം ഒരു ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ ഒരു തുള്ളി രക്തം വീണാൽ അവിടെ അപ്പോൾ ശുദ്ധി കലശം നടത്തണം എന്നാണ് നമ്മുടെ താന്ത്രിക ഗ്രന്ഥങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് ഈ മൃഗബലി നടത്തുന്നത്? അത് പാടില്ല, അത് തെറ്റ് തന്നെയാണ്, അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിൻ്റെ പേരിൽ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടെടുത്ത് അവർക്ക് ശിക്ഷണ നടപടികൾ കൊടുക്കണം, അതിന് സംശയമൊന്നുമില്ല. അതിന് മറ്റ് നിയമങ്ങളൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാര്യം വെച്ചാൽ മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് തിരിച്ചു വാദിക്കാം. ഒരു രീതിയിലും നമുക്ക് ആടുകളെയോ മാടുകളെയോ കോഴിയോ കൊല്ലാൻ പാടില്ല എന്ന്. പക്ഷേ അത് അതൊരു തൊഴിലിൻ്റെ ഭാഗമാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ, അടിസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ നമ്മളൊരു ഒരു ഒരു തുള്ളി രക്തം പോലും വീഴുന്നത്, എന്തിന് പറന്നു പോകുന്ന കാക്ക ചത്ത് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ വീണാൽ അതുവരെ അശുദ്ധിയാണെന്നും അതിന് ശേഷം നമ്മൾ കലശം ചെയ്ത് അത് ഭൂമി ശുദ്ധി ചെയ്യണമെന്നുമാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഇത് നമുക്ക് അവരെ നമുക്ക് അവർക്കെതിരെ കേസെടുക്കുവാനോ ഒക്കെ നമുക്ക് സാധിക്കും. പിന്നെ ഈ ചില ബാധ ഒഴിപ്പീരുകൾ, ഞാൻ ഈ ബാധാദോഷം ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെയും ഞാൻ അതിനെക്കുറിച്ചൊരു എപ്പിസോഡ് വരെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സന്ദർഭം വരുന്നതുകൊണ്ട് ഞാൻ വീരവാദം അടിക്കുന്നതല്ല. ഇതിനു മുമ്പ്, മാസങ്ങൾ മുമ്പ് എൻ്റെ വീഡിയോ ഇത് ചാനലിൽ കയറി നോക്കിയാൽ അറിയാൽ, ബാധ ഒഴിപ്പീരിന് ചൂരൽ പ്രയോഗം ആവശ്യമാണോ എന്നുള്ളത്, വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യ ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു ബാധയും ഒഴിപ്പിക്കാൻ പറ്റില്ല. കാരണം അടികൊള്ളുന്നതെല്ലാം ഈ ശരീരത്തിനാണ്. ബാധ എന്ന് പറയുന്നത് അതൊരു ചെറിയ പവർ മാത്രമാണ്, അതിന് കയ്യോ കാലോ ഒന്നുമില്ല. അത് ഈ ബാധ കൂടുന്ന മനുഷ്യൻ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് അവരുടെ മസ്തിഷ്കത്തെ, അവരുടെ തലച്ചോറിനെ നിയന്ത്രിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ബാധാദോഷം കൂടിയ ആൾക്കാർ പലവിധ വിക്രിയകൾ കാണിക്കുന്നത്. അതായത് മനുഷ്യൻ നാണിച്ചു പോകുന്ന വിധത്തിലുള്ള പലവിധ ചേഷ്ടകളും അവർ കാണിക്കുന്നത്. അപ്പോൾ ഈ അടിയെല്ലാം അവരുടെ ശരീരത്തിലാണ് ഏൽക്കുന്നത്. നമ്മൾ അങ്ങനെ അടിച്ചൊന്നും ഒഴിപ്പിക്കാൻ പറ്റുന്നില്ല. ചിലപ്പം അടി കൊണ്ട് സഹിക്കാൻ വയ്യാതെ അവൻ ഞാൻ ഒഴിഞ്ഞു പോകാമേ എന്ന് പറയുന്നതായിരിക്കാം. അല്ലാതെ പാടില്ല, ശരീരം മുറിയിപ്പിച്ചുകൊണ്ടോ വേദനിപ്പിച്ചുകൊണ്ടോ. ഇപ്പം ആ വരുന്ന ഓരോ ദേവിമാരും ഓരോ ആൾദൈവങ്ങളെക്കുറിച്ചൊക്കെ അതൊക്കെ തെറ്റ് തന്നെയാണ്. അങ്ങനെയൊന്നും നമ്മൾ ഒരു മനുഷ്യ ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ട്, കാര്യം ഒരു ദൈവസന്നിധി ആണെങ്കിൽ ആ ദൈവസന്നിധിയിൽ മനുഷ്യൻ വരുന്നത് ആശ്വാസം തേടിയാണ്. അവനൊരു അല്പം ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ വരുന്നത്. അവനെ കൊണ്ട് അതാണ് ക്ഷേത്രത്തിൽ നിൽക്കുന്ന പോറ്റിമാർക്ക് വരെ ശാന്തിക്കാരൻ എന്നൊരു പേര് വന്ന് ശാന്തി നൽകുന്നവനായിരിക്കണം. അവരെ വേദനിപ്പിക്കുവാനോ മറ്റൊരു വിധത്തിൽ ഉപദ്രവിക്കുവാനോ ഒന്നും പാടില്ല. അപ്പം അങ്ങനെ ആചരിച്ചു പോകുന്നതാണ് വിശ്വാസം. അല്ലാതെ ഈ വരുന്ന മനുഷ്യനെ വിരട്ടി, ബാധ ഉണ്ടെങ്കിൽ ബാധയെ നമുക്ക് അങ്ങോട്ട് പിടിച്ച് തലപൊളി ചുറ്റിപ്പിടിക്കുക, കുരിച്ചു നിർത്തുക, കൂമ്പിനിടിക്കുക,
കൈകാല് മുറിക്കുക, ചൂരല് കൊണ്ട് പടപടപടാ അടിക്കുക. പണ്ട് സാറന്മാർ അടിക്കുന്ന, അധ്യാപകരടിക്കുന്ന അടിയുണ്ട്. അതൊക്കെ നമുക്ക് സഹിക്കാം, നമ്മൾ പഠിച്ചില്ലല്ലോ, അതിൻ്റെ പേരിനാണ്. എനിക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതല്ല, അടിച്ച് പുറം പൊളിക്കുന്ന ഒരു ഏർപ്പാട്, അതൊക്കെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറയാൻ കാര്യം, ഈ അടുത്ത ഒരു 4-5 ദിവസത്തിന് മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റിൽ ഒരു സംവാദം ഉണ്ടായിരുന്നു ഈ നരബലിയെക്കുറിച്ച്. അപ്പോൾ അതിലൊരു ഒരു വളരെ മാന്യനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേര് ഒരു മുസ്ലിം നാമധാരിയാണ് അദ്ദേഹം. പേര് ഞാൻ പറയുന്നില്ല, എനിക്ക് കുരിശു പിടിക്കാൻ വയ്യാത്തതുകൊണ്ട് പേര് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നിരുന്ന ഹിന്ദു സമൂഹത്തിനെ മൊത്തം അടച്ച് ആക്ഷേപിക്കുന്ന വിധത്തിൽ സംസാരിക്കുകയുണ്ടായി അദ്ദേഹം. കാര്യം ഇതെല്ലാം അനാചാരമാണ്, ഹിന്ദുക്കൾ കാണിക്കുന്നതെല്ലാം അനാചാരമാണെന്നും അതാണെന്നും ഇതാണെന്നും വേദനിപ്പിക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം കൂടി കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാം, അത് നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടോളൂ. ഇത് ഒരു മുസ്ലിം സമുദായ സഭയിൽ നടന്ന ഒരു ഒരു ആചാരമാണ്. അവർക്ക് നമുക്ക് അനാചാരമാണെങ്കിൽ അവർക്കതൊരു ആചാരമാണ്. ഇത് അദ്ദേഹം കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ സമുദായത്ത് ഉള്ളൊരു പള്ളിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സഭയിൽ നടന്ന കാര്യമല്ലേ? ഇത് അദ്ദേഹം കാണുന്നില്ലേ? ഇത് അദ്ദേഹം കാണണം. ആദ്യം അതിനെ, അതായത് സ്വന്തം കണ്ണിലെ കരടെടുക്കുക, എടുത്തിട്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ നിൽക്കുക. അദ്ദേഹം ഒരു ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ്, ജഡ്ജിയുടെ സ്ഥാനത്തിരുന്ന ആളാണ്, ഞാനൊക്കെ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പേരിൽ തന്നെ ഒരു പ്രത്യേകതയും ഒരു ഒരു ആഠ്യത്വവും ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംവാദം കേട്ടപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു പോയി, ഇദ്ദേഹം ഇത്രയും ഒരു മുൻധാരണ ഇല്ലാതെയാണോ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു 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 ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു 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 വൃത്തികേട് കാണിച്ചു, രണ്ട് സ്ത്രീകളെ കൊല്ലാക്കൊല ചെയ്തു. ആ ചെയ്തവൻ്റെ പേരെന്താണ്? മുഹമ്മദ് ഷാഫി, അങ്ങനെയാണ്, ഷാഫി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട ആളല്ലേ? അപ്പം മതം മാറി ഹിന്ദു ആയില്ലല്ലോ, ഒരു സ്വാമിയുടെയോ മറ്റൊരു മഠാധിപൻ്റെ പേരൊന്നും ഇട്ടില്ലല്ലോ. ഇപ്പോഴും അവൻ നിൽക്കുന്നത് അതിൽ തന്നെയാണ്. അവൻ മുമ്പൊരു കേസിൽ പ്രതിയായിരുന്നു, കൊലപാതക കേസോ ഒരു 70 ദിവസമുള്ള ഒരു അമ്മച്ചി പീഡിപ്പിച്ച കേസിലൊക്കെ പ്രതിയായിരുന്നു. അപ്പോൾ അതുമൊക്കെ രക്ഷപ്പെട്ട് ഇറങ്ങി വന്ന് നിൽക്കുന്നവനല്ലേ? അപ്പോൾ സ്വന്തം സമുദായത്തിൽപ്പെട്ടവനാണ്, അവനൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിന് ഹിന്ദു സമുദായവുമായി ബന്ധപ്പെട്ടൊരു പേര് കൊടുത്തതുകൊണ്ട് അതെല്ലാം ഹിന്ദുവിൻ്റെ തലയിൽ ചാർത്തി വയ്ക്കുന്നതാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്, ഹിന്ദുവിനെ കുറ്റം പറയുന്നതിന് തെറ്റുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഉന്നത സ്ഥാനത്തിരുന്നൊരു വ്യക്തിയാണ്, തെറ്റുണ്ടെങ്കിൽ ആരെയും വിമർശിക്കാം, ഹിന്ദുവിനെ വിമർശിച്ചുള്ളൂ. പക്ഷേ അദ്ദേഹം ഇതിനെയും കുറിച്ചും വിമർശിക്കണം, ഇതിനെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായം പറയണം. അത് അവരുടെ പടച്ചോൻ, പടച്ച ദൈവം കൊടുക്കുന്ന പൂർണ്ണനായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത് പടച്ച തമ്പുരാൻ പൂർണ്ണനായിട്ടാണ്. ആ പടച്ച തമ്പുരാൻ്റെ സൃഷ്ടിയിൽ പോലും തെറ്റുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ആ തെറ്റെന്ന് പറയുന്നത് ഒരു അവയവത്തിൻ്റെ അഗ്രമാണെന്നും അത് നമുക്ക് ആവശ്യമില്ല, അത് തെറ്റാണ്, അതിനെ കട്ട് ചെയ്ത് കളയുന്ന ഒരു സമുദായം. അതിന് ഞാൻ തെറ്റ് പറഞ്ഞ, അവരുടെ ആചാരമായിരിക്കാം, അവരുടെ വിശ്വാസമായിരിക്കാം. അതുകൊണ്ട് അങ്ങനെ ചെയ്തതുകൊണ്ട് അവരിലുള്ള പുരുഷന്മാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുകളും അവർക്കില്ല. അപ്പം അവരുടെ ആചാരമാണെങ്കിൽ അത് നടക്കട്ടെ, അതിന് ഒരു ഹിന്ദുവും ആക്ഷേപിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പം അദ്ദേഹം ഇത് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. അപ്പം അങ്ങനെ ഈ ഹിന്ദുവിൽ നടക്കുന്ന, ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങൾ, അത് അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ പേരിൽ ചാർത്തപ്പെടുന്ന മറ്റുള്ള സമുദായക്കാർ, അദ്ദേഹത്തിൻ്റെ തന്നെ സമുദായക്കാരൻ ചെയ്തു പോയ ഒരു തെറ്റ് ഹിന്ദുവിൻ്റെ പെടലേക്ക് ചാർത്തുമ്പോൾ സ്വന്തം സമുദായത്തിലെ തെറ്റുകൾ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ സുന്നത്ത് തന്നെ കുറിച്ചും സുന്നത്ത് കല്യാണത്തിനെ കുറിച്ചും അദ്ദേഹം വിമർശിക്കണ്ടേ? ഈ ഇതുപോലെ പള്ളിയിൽ നടക്കുന്ന കണ്ടില്ലേ, നാക്കിൽ എന്തോ കുത്തി, കമ്പി കുത്തി ഇറക്കി രക്തം ഇങ്ങനെ ഒലിപ്പിച്ച, അത് വീഡിയോ ഞാൻ മൊത്തത്തിൽ കണ്ടില്ലേ, എനിക്ക് കാണാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നുമില്ല. അങ്ങനെയാണ്, ഇത് അനാചാരമല്ലേ? ഇത് ഏത് ദൈവത്തിൻ്റെ പ്രീതിപ്പെടുത്താനാണ് ഇവരിത് ചെയ്യുന്നത്? അപ്പോൾ തെറ്റ് ഇതെല്ലാം അദ്ദേഹം എന്ത് പറഞ്ഞു പോട്ടെ, പക്ഷേ ഇതൊക്കെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. പടച്ചതമ്പുരാനായാലും ഈശോ ആയാലും
മഹാകാളിയമ്മയായാലും അവർക്കൊന്നും ഒരു മനുഷ്യൻ്റെ രക്തവും വേദനയും കാണുവാനല്ല അവർ ജന്മമെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ അവർ നിലനിൽക്കുന്നത്. അവർ മനുഷ്യൻ്റെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ മൂന്ന് സമുദായത്തിലെ ദൈവങ്ങളും നിലനിൽക്കുന്നത്. അവരുടെ മുന്നിൽ പോയി ഇങ്ങനെ അനാചാരങ്ങൾ കാണിക്കുന്നതിന് നമ്മൾ ദൈവങ്ങളെയോ അല്ലെങ്കിൽ ആ സമുദായത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ചെയ്തവനുള്ള ശിക്ഷയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു മകൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അച്ഛനെയും അമ്മയും ശിക്ഷിക്കേണ്ട കാര്യമുണ്ടോ? വളർത്തു ദോഷം കൊണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ട് വളർത്തു ദോഷം വരുന്നു? പറഞ്ഞാൽ അനുസരിക്കാത്തത് കൊണ്ടായിരിക്കാം. അത് ആ മകൻ്റെ മാത്രം തെറ്റാണ്, അവൻ്റെ മാത്രം കാഴ്ചപ്പാടിൻ്റെ ദൂഷ്യം കൊണ്ടാണ്. പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛനമ്മമാരും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ദുർ നടപടിക്ക് പോകാൻ ലഹരിക്ക് വേണ്ടി പോകുവാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുവാൻ കാശില്ലാതെ വരുമ്പോൾ അമ്മയോടും അച്ഛനോടും സ്വർണവും പണവും ആവശ്യപ്പെടുന്നു, കൊടുക്കാതിരിക്കുമ്പോൾ അവരെ അടിച്ചു കൊന്നിട്ടുള്ള മക്കളില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. അപ്പം ഒരാളൊരു തെറ്റ് ചെയ്താൽ, അതായത് ഒരു മകൻ തെറ്റ് ചെയ്താൽ പോലും അതിന് ഒരു അച്ഛനെയും അമ്മയെയും നമ്മൾ കുറ്റം പറയുന്നത് ശരിയല്ല. ഓരോന്നും ഓരോ വ്യക്തിയാണ്. ജനിച്ചു കഴിഞ്ഞാൽ അവൻ രണ്ട് കാലിൽ എഴുച്ച് നടന്ന് കുറേ കഴിയുമ്പോൾ അവന് കുറച്ച് വിദ്യാഭ്യാസം നേടി അവൻ പുറം ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനൊരു വ്യക്തിയാണ്, അവനൊരു ഒരു പ്രസ്ഥാനമാണ്. അവൻ ചെയ്യുന്ന തെറ്റിനെല്ലാം അവൻ തന്നെയാണ് ഉത്തരവാദി. അപ്പോൾ ഒരു സമുദായത്തിൽ പിറന്ന, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ പിറന്ന ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ആ സമുദായം എങ്ങനെ മൊത്തത്തിൽ എങ്ങനെ അത് തെറ്റാവും? ഒരു ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചു, കുറേ മുസ്ലിം സഹോദരങ്ങൾ കിടന്ന് കാണിക്കുന്നു. ഇത് എല്ലാം എവരും മുസ്ലിങ്ങളും ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എത്രയോ നല്ല ആൾക്കാരുണ്ട്, എത്രയോ നല്ല ആൾക്കാരുണ്ട്. അതുപോലെ ഹിന്ദുക്കൾ, ആ ഇതിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ കാണിച്ചാൽ ആ സമുദായത്തിനെ മൊത്തം അടച്ചാക്ഷേപിക്കരുത്. പക്ഷേ ഇപ്പോൾ നടന്നു വരുന്ന ഒരു പ്രവണത ഹിന്ദുവിൻ്റെ പേരിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് തെറ്റുകൾ ചാർത്തി ഭൂമിയിൽ നിന്ന് തന്നെ നാമാവിശേഷമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരും അതിനോടൊപ്പം നിൽക്കുന്ന മറ്റു ലോബികളും നമുക്ക് ചുറ്റിനും ഉണ്ട് എന്നുള്ളൊരു പരമമായ സത്യമാണ്. പക്ഷേ ഇങ്ങനെ ഹിന്ദുക്കളായ ഞങ്ങളെ നിങ്ങളെല്ലാവരും അടച്ചാക്ഷേപിക്കുമ്പോഴും ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും നിങ്ങളുടെ ഒരു നാശം പോലും, നിങ്ങളുടെ ഒരു വേദന പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മഹത്വം. ഇന്നും ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഇന്നും എന്നോടൊപ്പം ഈ സമുദായത്തിൽപ്പെട്ട നൗഫൽ എന്ന് പറയുന്ന എൻ്റെ ഡ്രൈവർ, എൻ്റെ സാരഥി എന്ന് തന്നെ ഞാൻ പറയുന്നു, ഒരു പരുക്കും കൂടാതെ എന്നെ ഡൽഹി വരെ ഞങ്ങൾ, അതായത് ഇന്ത്യ മൊത്തവും ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നെ വളരെ ശ്രദ്ധയോടും കൂടി നല്ല ആഹാരങ്ങൾ കിട്ടുന്ന കട തേടിയും നല്ല ഹോട്ടലുകൾ തേടിയും എനിക്ക് സമയാസമയമുള്ള മരുന്നുകൾ കൃത്യസമയത്തിന് ഞാൻ മറന്നുപോയപ്പോലും ഓർമ്മിച്ച് തന്നും. ഞാനിപ്പോൾ ഈ കണ്ണാടി വെച്ചിരിക്കുന്ന ഇപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, പുള്ളി സ്ഥലത്തില്ല, ഗുരുവായൂർ പോയിരിക്കുകയാണ്. അപ്പോഴെപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനും എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തും, ഇല്ലെങ്കിൽ ഞാൻ വേറെ ആളിനെ പറഞ്ഞു വിട്ടോളാം. അത്രയും സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരു ഒരു വൈരാഗ്യവുമില്ല, ഇമാതിരി വിഷയങ്ങൾ ഞങ്ങൾ സംസാരിക്കാറുമില്ല. പുള്ളിയുടെ ആചാരം പുള്ളിക്ക്, എൻ്റെ ആചാരം എനിക്ക്, അത്രയേ ഉള്ളൂ. അല്ല, നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർ തന്നെയാണ്. പരസ്പരം ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ അടിച്ചു പിരിയാനുള്ളവരല്ല. തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുക. ഇപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വന്നത് ആചാരവും അനാചാരങ്ങളും വിശ്വാസവും അന്ധവിശ്വാസവും, അന്ധവിശ്വാസം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതൊരു സമൂഹത്തിനെ മാത്രമല്ല ഒരു വർഗത്തിനെ മൊത്തവും നശിപ്പിക്കുന്നതാണ്. അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എവിടെ കണ്ടാലും അതിനെ നമ്മൾ എതിർക്കണം. കാലാകാലങ്ങളിൽ അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എല്ലാം തീർന്നു തീർന്നു വരികയാണ്. സതി എന്ന് പറയുന്ന ഒരു പഴു ദുരാചാരം പണ്ടുണ്ടായിരുന്നു. കാരണം ഭർത്താവ് മരിച്ചു പോയാൽ ഭാര്യ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജീവനോടുകൂടി ആ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭർത്താവിൻ്റെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിതയിൽ ചാടി, ആ അഗ്നിയിൽ ചാടി ഭാര്യയും ആത്മാഹൂതി ചെയ്യണം. എന്ത് ദുഷ്ടമായ ചിന്താഗതിയായിരുന്നു. അപ്പോൾ ഭർത്താവ് മരിച്ചുപോയി, അവൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അവൻ പോയി, അപ്പം ഭാര്യ ചാടി മരിക്കണം. അതിന് സതി എന്ന് പറയും.
ഒരു പേരും കൊടുത്തു സതി. പക്ഷെ ഭാര്യ മരിച്ചാൽ ഭർത്താവ് ചാടി മരിക്കണ്ട. അങ്ങനെ വന്നപ്പോൾ അതിന് സതീശൻ എന്നുള്ളൊരു പേര് കൊടുക്കാമായിരുന്നു. അങ്ങനെ അമ്മയൊക്കെ കൈയും കാലും കെട്ടി അതിനകത്ത് പിടിച്ചിട്ടിട്ട് അത് ചെയ്തില്ല. അപ്പോൾ അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, അനാചാരങ്ങളാണ്, അതൊക്കെ നമുക്ക് മാറ്റിക്കളയേണ്ടതാണ്. അതെല്ലാം മാറിയല്ലോ, അതെല്ലാം മാറി. ഇന്ന് മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനുഷ്യന് അനുസരിച്ച് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ബുദ്ധിക്ക് നിരക്കുന്നതായിരിക്കണം എനിക്ക് ചുറ്റിനും നടക്കേണ്ടത്. എൻ്റെ ബുദ്ധിക്ക് നിരക്കാത്തത് അല്ലെങ്കിൽ എൻ്റെ യുക്തിക്ക് ചേരാത്തത് മറ്റാരും ചെയ്താൽ അതിന് ഞാൻ എതിർക്കും എന്ന് പറയുന്ന സിദ്ധാന്തം ശരിയല്ല. കാരണം ഓരോ താഴ് പോലെയാണ്. താഴ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു താഴിന് ഒരു താക്കോലേ ചേരൂ. അതുപോലെയാണ് മനുഷ്യൻ. ഓരോ മനുഷ്യനും ഓരോ ചിന്തയും ഓരോ കാഴ്ചപ്പാടും ഓരോ വികാരങ്ങളും വിചാരങ്ങളുമാണ്. എനിക്കുള്ളതുപോലെ മറ്റവൻ ചിന്തിക്കണം, ഞാൻ നടക്കും പോലെ മറ്റവൻ നടക്കണം, അല്ലെ എൻ്റെ ഇഷ്ടങ്ങളെ ഈ ലോകത്ത് പാടുള്ളൂ എന്ന് ചിന്തിക്കരുത്. ഓരോ മനുഷ്യനും അവൻ്റേതായ വ്യക്തിത്വം അനുസരിച്ച്, അവൻ്റെ അറിവനുസരിച്ച്, ജന്മനാ അവന് കിട്ടുന്ന അവൻ്റെ ബുദ്ധി അനുസരിച്ചായിരിക്കും അവൻ്റെ ഓരോ പ്രവൃത്തിയും. ആ പ്രവൃത്തി അനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ മറ്റൊരു ചോദ്യം വരും, ഈ അന്ധവിശ്വാസം ചെയ്യുന്നവൻ്റെ അവൻ്റെ ബുദ്ധി അതല്ലേ, അവൻ അതാണല്ലോ കിട്ടിയത്, പിന്നെ അവന് ചെയ്തുകൂടെ എന്ന്. അതായത് മനുഷ്യ സമൂഹത്തിന് നന്മ വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യ സമൂഹത്തിന് നന്മയില്ലാത്ത, ഇപ്പം ജനിച്ചപ്പോഴും ഒരുത്തൻ കള്ളനായി ജനിച്ചു, അവനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. മറ്റുള്ളവർക്ക് ദോഷം വരുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ എതിർക്കപ്പെടേണ്ടത്. അതിനാണ് നമുക്ക് പോലീസും കോടതി നിയമവും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇത് ആവശ്യമാണ്. പോലീസും കോടതിയും നിയമവും ഇല്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാൻ മോതിരമൊക്കെ ഇട്ടിട്ടുണ്ട്, സ്വർണ്ണ മോതിരം ഇതിട്ടുണ്ട്, എനിക്ക് വെളിയിറങ്ങാൻ പറ്റുമോ? എൻ്റെ വീട്ടിൽ സ്ത്രീകളെയും കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? എന്തുകൊണ്ട് ഞാൻ ഈ സ്വർണം ഇട്ട് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെ സ്ത്രീകളെയും കൊണ്ട് പുറത്തിറങ്ങുന്നു? ആരും ഉപദ്രവിക്കില്ല എന്നുള്ളൊരു ഉറപ്പ്. എന്താണ് ആ ഉറപ്പിൻ്റെ പിൻബലം എന്ന് പറയുന്നത്? നമ്മുടെ നിയമം തന്നെയാണ്. എന്തെങ്കിലും ചെയ്താൽ എന്നെ രക്ഷിക്കാൻ നിൻ്റെ നിയമമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അനാചാരങ്ങൾ നമ്മൾ എതിർക്കണം, അന്ധവിശ്വാസത്തെയും നമ്മൾ എതിർക്കണം. അതിന് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരിക. ദൈവം സത്യമാണ്, പക്ഷേ ദൈവം നമുക്കൊന്നും ഡയറക്റ്റ് തരില്ല. നമ്മൾ പ്രാർത്ഥനയോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ എന്താണോ നമ്മൾ ആവശ്യപ്പെടുന്ന നല്ല കാര്യം, നല്ല കാര്യം അല്ല, ഒരുത്തൻ നശിച്ചു പോകണം, അടുത്തുള്ളവൻ്റെ അവൻ്റെ മണ്ട പുളർന്ന് ചാവണേ, അവനെ നാളെ വണ്ടി കയറി അരഞ്ഞു തീരണേ, അല്ലെ അവൻ്റെ തലയിൽ ഇടി വീണ് രണ്ടായി പുളർന്ന് പോകണേ, അങ്ങനെയല്ല. ദൈവമെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ദൈവമെന്ന് പറഞ്ഞാൽ സ്നേഹം. ആ സ്നേഹം ആയിട്ടുള്ള എന്ത് ആവശ്യങ്ങളും, നമുക്ക് തൊഴിൽ, അതിന് വഴി വരുമാനം, നമ്മളെ കുടുംബത്തിൻ്റെ സന്തോഷം, സമാധാനം, ആരോഗ്യമില്ലാത്ത അവസ്ഥ, മാറാ രോഗങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. അത് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ മാറാ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ അതിനുള്ള ഗുളിയ മരുന്നൊന്നും ദൈവം തരില്ല, ഇഞ്ചക്ഷൻ എടുത്ത് തരില്ല. അതൊക്കെ നമുക്ക് അതിനുള്ള വഴികൾ തെളിയിച്ച് തരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജോലിയില്ല, ഭഗവാന് നാളത്തേക്ക് ഒരു ജോലി തരണേ, ആ ദൈവം പറയാം നീ ഇങ്ങനെ പോരെ, ഇവിടെ വന്ന് എനിക്ക് രണ്ട് തൂണ് കെട്ടാനുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു മറപ്പര കെട്ടാനുണ്ട് എന്നൊന്നും വിളിച്ച് പണി തരില്ല. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാക്കിത്തരും. സാഹചര്യം വന്നാൽ പൂർണ്ണ മനസ്സോടുകൂടി നമ്മളത് പോയി, നമ്മുടെ തൊഴിലാണ്, നമ്മുടെ വരുമാനമാണ്, അതാണ് നമ്മുടെ ചോറ് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് വിശ്വാസം. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എഴുതി കാണിക്കുന്ന ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിൻ്റെ മറുപടി നിങ്ങൾക്ക് ഞാൻ തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങളുടെ വീടിനോ സ്ഥാപനങ്ങൾക്കോ വാസ്തുപരമായിട്ടോ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ എവിടെയാണെങ്കിലും, ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ വന്ന് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ കാണാൻ ഒരുപാട് പേര് നേരിട്ട് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് റോഡ് ഒരു മിനിറ്റ് താഴേക്ക് നടന്നാൽ മതി, അവിടെയാണ് എൻ്റെ ഓഫീസ്, സുന്ദരാചാര്യ ജ്യോതിഷാലയം. എല്ലാ ദിവസവും ഉണ്ടാകില്ല, മാസത്തിൽ മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വിളിച്ച് കൺഫേം ചെയ്തിട്ട് ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരിക.
നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനം ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.